ഹലോ. ഇപ്പോൾ പായസം പുഡിംഗ് ആണല്ലേ ട്രെൻഡ്. പായസത്തിൻ്റെ അതേ രുചിയിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? ദീപാവലി ആയാൽ പിന്നെ ആകെ ഒരു സ്വീറ്റ്സ്മയാണല്ലേ. എത്ര മധുരം കഴിക്കാത്തവർക്കൊന്നും മധുരം കഴിക്കാൻ പൂതി വരും. അപ്പം എന്താക്കണം, ഇതുപോലെ ഹെൽത്തി ആൻഡ് ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കുക. ഡേറ്റ്സും നട്ട്സും കുങ്കുമം ചേർത്ത് ചുടുപാലിൽ അരമണിക്കൂർ കുതിരാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഇതിലേക്ക് ചിയാസീഡ്സും ഏലക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്യേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ക്ലിപ്പ് മിസ്സായതുകൊണ്ട് ആ മിക്സാക്കൽ ഇവിടെ കാണില്ല കേട്ടോ. പക്ഷേ ചുറ്റിലും ചിയാസീഡ് ഉണ്ട് തെളിവിന്. എന്തായാലും ഇത് 2 മണിക്കൂർ തണുപ്പിച്ച് കുറച്ച് നട്ട്സിൻ്റെ കൂടെ സെർവ് ചെയ്താൽ ഈസി ക്രീമി ടേസ്റ്റി ന്യൂട്രീഷ്യസ് പായസം പുഡിംഗ് റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.